ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ഈസി ആയിട്ടുള്ളൊരു ഫ്രൈഡ് റൈസാണ്. വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാവുന്നതാണ്. നമ്മളിവിടെ ഒരു കുക്കർ വെച്ചു. അതിൽ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ 1 കപ്പ് അരിയാണ് എടുത്തത്. അതിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. അതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച 1 കപ്പ് അരി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. മൂടി വെച്ചിട്ട് 1 വിസിൽ അടിക്കാം. ഇവിടെ നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു. 2 ബിരിയാണി ഇല ഇട്ട് കൊടുക്കുകയാണ് ഇതിലേക്ക്. ഒരു ഓനിയൻ ഇട്ട് കൊടുക്കണം, അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ക്യാരറ്റ് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നാല് ബീൻസ് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു നുള്ളൂടെ ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ചോറിലിട്ടിട്ടുണ്ട്, ഇതിൽ കുറച്ചിടാം. ഒരു നുള്ളു പഞ്ചസാര, വെജിറ്റബിൾസിൻ്റെ നിറം മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് ആഡ് ചെയ്യുന്നത്. നമ്മളുടെ ക്യാപ്സിക്കം അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ സെല്ലറി തണ്ട്. രണ്ട് സ്പൂൺ വെള്ള കുരുമുളക് പൊടി അത് ഞാൻ കൂടി ചേർത്ത് കൊടുക്കണം. നന്നായി ഒന്ന് വഴറ്റാം. നമ്മളിവിടെ നേരത്തെ തന്നെ വേവിച്ച് വെച്ച റൈസ് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതിയാവും. ഇത് നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട് നന്നായിട്ട്. ഇത് നമുക്കിനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. നമ്മുടെ വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. വളരെ ഈസി ആയിട്ട് എളുപ്പത്തിൽ ചെയ്യാവുന്നതൊരു ഫ്രൈഡ് റൈസാണിത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.